ബേർഡ്സിന് ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ആളെത്തിയിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഒരു വൈറ്റും ബ്ലാക്കും ഉള്ള ഒരു വലിയൊരു ബേർഡാണ്. നിറച്ച് ബാക്കി ചെറിയ ബേർഡ്സൊക്കെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. വാളിലും എവിടേക്കോ ഇരുന്ന് ഈ ഗാരേജിൻ്റെ ഇവിടെയൊക്കെ പീജനും ബ്ലാക്ക് ബേർഡ്സൊക്കെ വെയിറ്റിങ്ങിലുണ്ട്. ഇതിത്തിരി വലിയ ബേർഡായതുകൊണ്ട് ചെറിയ കിളികൾക്ക് വരാനായിട്ട് ഇത്തിരി പേടിയുണ്ടാവും. പീജിയൻ വരേണ്ടതാണ്. പീജിയന് വലിയ കുഴപ്പമുണ്ടാവാറില്ല. പക്ഷെ പീജിയനേക്കാളും ഇത്തിരി കൂടി സ്ട്രോങ് ആണെന്ന് തോന്നുന്നു ഈ ബേർഡ്. അവരവിടെ ഇരുന്ന് അവരുടെ പ്രതിഷേധം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പരാതികൾ. പിജിയൻ താഴെ കിടക്കണത് കഴിക്കണുള്ളൂ, മുകളിലേക്ക് പോകണില്ല. ഓക്കെ, അതിന് മതിയായി, അത് പോയി. ആ ബോളിലുള്ള ഫീഡർ അവർ കുറേ ഇങ്ങനെ കൊത്തി ചെറുതാക്കി അവർക്ക് കൊക്കിൽ കൊള്ളണ സൈസാവുമ്പം അവരതങ്ങനെ കൊത്തി കൊത്തി ചെറുതാക്കി വലിയ പീസൊക്കെ എടുത്തിട്ട് പോകണ കണ്ടിട്ടുണ്ട് ഞാൻ. പീജിനെന്താ ഇറങ്ങണില്ല, അവിടെ കാവലിരിക്കുകയാണ്. ഫെൻസിൽ ഒരാളിരുന്ന് വിളിക്കുന്നുണ്ട്, ഫ്രണ്ട്സിനെ വയ്ക്കാൻ തോന്നുന്നു. ഇവിടെ ഫുഡായിട്ടുണ്ട്, വേഗം പോരേന്ന് വിളിക്കുന്നുണ്ടാവും. ഇന്നിപ്പോൾ എന്തായാലും ഈ കഴിക്കണ പിജിയന് ഓക്കെയാണ് കാര്യങ്ങൾ. ആരുമില്ല, കോമ്പറ്റീഷൻ ആരുമില്ല, ഫൈറ്റിംഗ് ഒന്നും വേണ്ട, സമാധാനത്തിലിരുന്ന് കഴിക്കാം ആവശ്യമുള്ളത്. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്ട്രോബെറിയും റാസ്ബെറി ബുഷ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതൊക്കെ ഉള്ള സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ വീട്ടിൽ പകലൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ടായിരിക്കും ഈ ഫ്രൂട്ട് പഴുക്കാറായി, ഇതിന്ന് റെഡിയാവും കഴിക്കാം എന്നൊക്കെയുള്ള ഒരു എക്സ്പെക്റ്റേഷനിലായിരിക്കും നമ്മൾ ഓഫീസിലേക്ക് പോകുന്നത്. വൈകിട്ട് വന്നിട്ട് പൊട്ടിക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ വൈകിട്ട് വരുമ്പോഴേക്കും മിക്കതും ആ ഫ്രൂട്ട് ബേർഡ് ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് സാധാരണ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം ഞാൻ വിചാരിച്ചു നമുക്കതിന് ബാഗൊക്കെ ഇട്ടിട്ട് കവർ ചെയ്ത് വയ്ക്കാം, അപ്പോൾ ബേർഡ്സിന് അങ്ങനെ അങ്ങോട്ട് കിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ബേർഡ്സ് വരുന്നില്ല ഇത് കഴിക്കാനായിട്ട്. ഇനി നമ്മളിങ്ങനെ ഈ ബേർഡ് ഫീഡറിൽ അവർക്ക് ഓൾറെഡി ആവശ്യമുള്ള സീഡും ഇതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. അതോ നമ്മളിപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ട് ഗാർഡനിലുമൊക്കെ എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടേക്ക് ഈ പ്ലാൻ പോട്ടിൻ്റെ ഒക്കെ അടുത്ത് വന്ന് കഴിക്കാനായിട്ട് പേടിയായിട്ട് ഉള്ളത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. അവർ അങ്ങനെയൊന്നും ഇപ്പോൾ വന്ന് ഫ്രൂട്ട്സ് കഴിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഫുഡ്, അവർക്ക് കൊടുത്ത ഫുഡ് കഴിച്ചിട്ട് അവർ വേറെ ശല്യമൊന്നും ഉണ്ടാക്കാണ്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ ഗാർഡൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു കൺസർവേറ്ററി ഉള്ളത്. ഈ കൺസർവേറ്ററിയിൽ ഒരു ഇഷ്യൂ നമ്മളെപ്പോഴും കണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സാണ്. അതിൽ ബ്ലൈൻഡൊന്നും നമ്മൾ ഇട്ടിട്ടില്ല വിൻഡോസിൽ.
അപ്പോൾ വലിയ പീജിയനൊക്കെ ചിലപ്പോൾ വന്നിട്ട് ഗ്ലാസിൻ്റെ മുകളിൽ പോയി ഇടിക്കും. അപ്പോൾ ആരും ഹേർട്ടായിട്ടൊന്നുമില്ല ഇതുവരെയായിട്ട്. ഇടിച്ച് നമുക്കവിടെ പാട് കാണാം. ചിലപ്പോൾ നമ്മൾ അവിടെ റൂമിനകത്ത് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു വലിയ ഒച്ചയൊക്കെ കേൾക്കുമ്പോഴായിരിക്കും നമ്മളിത് എന്താ ഉണ്ടായെന്ന് വെച്ച് നോക്കുമ്പോൾ ഒരു കിളി വന്ന് ഇടിച്ച് വീഴില്ല. അവരങ്ങനെ പറന്നു പോകും. അപ്പോൾ അവർക്കത് ആ ഗ്ലാസ് അങ്ങോട്ട് മനസ്സിലാവണില്ല എന്ന് തോന്നുന്നുണ്ട് പറക്കണ സമയത്ത് ഇവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അവരങ്ങനെ പറന്ന് വന്ന് ആ ഫ്ലോയിൽ അങ്ങോട്ട് പോയി ഇടിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്കത് മനസ്സിലാവുക. അപ്പോൾ അവർ വേറെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യലിപ്പോൾ ഒരു പണിയായിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ സംഭവിച്ചു, ആരൊക്കെയോ വന്ന് തല്ലൊക്കെ പിടിച്ച് പോയിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ വേറൊരാൾ വന്ന് ചാൻസിൽ കയറി കഴിക്കുന്നുണ്ട്. ഗാരേജിൻ്റെ മുകളിലുണ്ടായിരുന്ന പ്രാവ് ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട് കഴിക്കാൻ. ഇന്ന് പ്രാവല്ല വില്ലൻ. ഇന്ന് ഈ ചെറിയ ബേർഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. ഏറ്റവും ചെറിയ കുഞ്ഞു കിളികൾ അവർ തല്ലുപിടിക്കാനൊന്നും പോവില്ല. അവർക്ക് കിട്ടുന്ന ഫുഡ് എവിടെയാണെങ്കിലും അതിരുന്ന് കഴിക്കുന്നുള്ളൂ. അവർ ബഹളം ഉണ്ടാക്കാനോ പ്രൊട്ടസ്റ്റ് ചെയ്യാനോ ഒന്നും പോകണില്ല. ഈ ബ്ലാക്ക് ബേർഡ്സും പിന്നെ ബ്രൗണിൽ ഒത്തിരി കൂടി വലുപ്പമുള്ളൊരു കിളിയുണ്ട്, അതും ഈ പീച്ചിനും. അവരൊക്കെയാണ് വഴക്കാളികൾ. എപ്പോഴും പോയി വഴക്കിട്ട് തല്ലുപിടിച്ച് കൊത്തി മാന്തി ഒക്കെയാണ് അവർ ഫുഡ് കഴിക്കുന്നത്. മറ്റവരൊക്കെ ഇവിടെ ഇങ്ങനെ സമാധാനത്തിലിരുന്ന് ലോണിലിരുന്ന് എന്താ അവിടെ നിന്ന് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അതൊക്കെ കഴിക്കുന്നുള്ളൂ. കുറച്ച് ദിവസം ഇനി നല്ല വെയിലാന്ന് പറയുന്നുണ്ടായിരുന്നു, ഹീറ്റ് വേവ് മാത്രം. അപ്പോൾ അവർക്ക് മഴയൊന്നും ഇല്ലാണ്ടാകുമ്പോൾ വെള്ളം കിട്ടാണ്ടാകുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഈ വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നതിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പല ബേർഡ്സും വന്ന് അങ്ങനെ കുടിക്കുന്നത് കാണാറുണ്ട്. ചൂടുള്ള ദിവസം സ്പെഷ്യലി അവർ വരും. അല്ലാത്ത സമയത്ത് അവർക്ക് വെള്ളത്തിന് വലിയ ഇഷ്ടമൊന്നുമില്ല, ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോകും. അപ്പോൾ അവരെല്ലാവരും കഴിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.